ഹലോ, ചോട്ടൂസ് കഥകൾക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം പ്രാർത്ഥന എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ കഥ മുന്തിരിങ്ങ പൊളിക്കുമെന്നാണ്. കുറുക്കന് നല്ല വിശപ്പുണ്ടായിരുന്നു, ദാഹവും സഹിക്കുക വയ്യ. തിന്നാൻ എന്തു കിട്ടുമെന്ന് കണ്ണോടിച്ചു നടക്കെ അവൻ വിചാരിച്ചു, കുറുക്കനെ കണി കണ്ടാൽ ബഹുവിശേഷമാണെന്നു മനുഷ്യർ പറയും. പക്ഷേ കുറുക്കനായ ഞാൻ ഏത് കിറുക്കൻ നായയെയാണാവോ കണി കണ്ടിരിക്കുക. അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരവസ്ഥ തനിക്കുണ്ടായിട്ടില്ല. ഇതിനിടയിൽ കുറുക്കൻ ഒരു മുന്തിരി തോട്ടത്തിലെത്തി. പഴുത്ത മുന്തിരി കുലകൾ എങ്ങും തൂങ്ങിക്കിടക്കുന്നു. എന്തൊരു നല്ല കാഴ്ച! താൻ നേരത്തെ ചിന്തിച്ചതൊക്കെ തെറ്റായി പോയി. ശകുനം അത്ര മോശമല്ലെന്ന് തോന്നുന്നു. ഈ മുന്തിരിക്കുലകൾ പറിച്ചെടുത്ത് വിശപ്പും ദാഹവും മാറ്റാമല്ലോ. പക്ഷേ അടുത്തെത്തിയപ്പോഴാണ് തനിക്ക് ഉയരം പോരാ എന്ന് തോന്നിയത്. സാരമില്ല, ചാടിപ്പിടിക്കാവുന്നതേയുള്ളൂ. എല്ലാ മുന്തിരിക്കുലകളുടെയും ചുവട്ടിലൂടെ നടന്ന് അവൻ ഉയരം നോക്കി. ഒടുവിൽ അധികം ഉയരത്തിലല്ലെന്ന് തോന്നിയ ഒരു മുന്തിരിക്കുലയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട് അവൻ മേൽപോട്ടു ചാടി. കൈ എത്തിയില്ല, വീണ്ടും ചാടി. കുറേ പുറകോട്ട് പോയി ഓടി വന്ന് ശക്തിയോടെ ചാടി നോക്കി. പക്ഷേ കുലയിൽ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല. ദുഃഖത്തോടെ പിന്തിരിഞ്ഞു നടക്കാൻ കുറുക്കൻ തീരുമാനിച്ചു. എങ്കിലും അവൻ മുന്തിരിക്കുലയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മുന്തിരിങ്ങ തിന്നാൻ കൊതിയൊന്നുമില്ല. അതിൻ്റെ നിറം ശരിയായൊന്നും കാണാനാണ് ഞാൻ ചാടി നോക്കിയത്. ഈ നിറത്തിലുള്ള മുന്തിരിങ്ങ വല്ലാതെ പുളിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയത്? അതെ, ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ ചിലർ അതിനെ നിന്നെച്ചും പറയും അല്ലേ? കൂട്ടുകാരെ, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. നാളെ പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. ബൈ.